പ്രൈസ് ലോർഡ്. ഗതസമന ഗ്രൂപ്പിലുള്ള എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ നീരുൾ നിറം മാറിടുമെന്ന്. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ നീരുൾ നിറം മാറിടുമെന്ന്. രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ തൻ രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ തൻ കൂടവേ ഇരുത്തുന്ന രാജാവു വേഗം വരും. കൂടവേ ഇരുത്തുന്ന രാജാവു വേഗം വരും. ഇയ്യോബിൻ്റെ പുസ്തകം 14 അധ്യായം 7 വാക്യം. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. പ്രൈസ് ലോർഡ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഹല്ലേലൂയ. ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യാശ? അതിനോട് ചോദിച്ചാൽ അത് പറയും, ഒന്നുമില്ലായിരുന്ന എന്നെ എൻ്റെ ഉടമസ്ഥൻ ഹല്ലേലൂയ ഒരു വിത്തായി, ഒരു തൈയായി ഹല്ലേലൂയ തൻ്റെ കൈക്കുമ്പിളിൽ കൊണ്ടുവന്നു. എന്നെ ഈ ദേശത്ത് നട്ടു, എനിക്ക് വേണ്ടുന്ന വെള്ളം നൽകി തന്നു, വളമിട്ടു, എൻ്റെ മൂട് കിളച്ചിളക്കി വളരുവാൻ തക്ക സാഹചര്യമുണ്ടാക്കി തന്നു. ഞാൻ തഴച്ചു വളർന്നു. പ്രൈസ് ലോർഡ്. വളർന്ന് ഞാനൊരു വലിയ വൃക്ഷമായി, ഒരു പടുവൃക്ഷമായി തീർന്നു. പ്രൈസ് ലോർഡ്. എൻ്റെ കൊമ്പിൽ കിളികൾ കൂടുവെച്ചു, തളർന്നു വരുന്നവർ എൻ്റെ തണലിൽ കിടന്നുറങ്ങി. വളരെ സന്തോഷത്തോടെ ഞാൻ നിൽക്കുന്ന ഒരു ദിവസം എന്നെ ഹല്ലേലൂയ ലാളനയോടെ വളർത്തിയ ഉടമസ്ഥൻ, എനിക്ക് വെള്ളം ഒഴിച്ചു തന്ന ഉടമസ്ഥൻ ഒരു മൂർച്ചയേറിയ കോടാലിയുമായി എൻ്റെ നേരെ കടന്നു വരുന്നത് ഞാൻ കണ്ടു. ഹല്ലേലൂയ. എനിക്ക് വെള്ളം ഒഴിച്ചു തന്ന ഉടമസ്ഥൻ, എനിക്ക് വളം തന്നിരുന്ന ഉടമസ്ഥൻ, ഹല്ലേലൂയ എനിക്ക് വേണ്ടുന്ന സാഹചര്യം എല്ലാം ഒരുക്കി തന്ന ഉടമസ്ഥൻ, ഹല്ലേലൂയ യാതൊരു ദയവുമില്ലാതെ എൻ്റെ കടയ്ക്ക് ഹല്ലേലൂയ മൂർച്ചയേറിയ കോടാലി കൊണ്ട് ആഞ്ഞു വെട്ടി. ഹല്ലേലൂയ. ഞാൻ വേദന കൊണ്ട് പുളഞ്ഞു, എന്നെ വെട്ടി താഴേക്കിട്ടു. കാരണം എന്തുകൊണ്ട്? അവൻ എൻ്റെ ഉടമസ്ഥനാണ്. പ്രൈസ് ലോർഡ്. അവൻ്റേതാണ് ഞാൻ, അവൻ്റെ അടിമയാണ് ഞാൻ, അവൻ്റെ സ്വന്തമാണ് ഞാൻ, അവൻ്റെ ഹിതമാണ് എൻ്റെ ജീവിതത്തിൽ നിറവേറേണ്ടത്. പ്രൈസ് ലോർഡ്. ഞാനത് ചോദിക്കുവാൻ ഹല്ലേലൂയ ആരുമല്ല. ഹല്ലേലൂയ. എന്നെ താഴേക്കിട്ടപ്പോൾ എന്നെ ചേക്കേറിയിരുന്ന കിളികൾ പറന്നകന്നു. ഹല്ലേലൂയ. തണലിൽ അഭയം പ്രാപിച്ചവർ എന്നെ മറന്നുപോയി. ഹല്ലേലൂയ. കാലങ്ങൾ കഴിഞ്ഞു, മറ്റുള്ളവരെല്ലാം എന്നെ മറന്നുപോയി. ഹല്ലേലൂയ. എൻ്റെ കുറ്റിയിന്മേൽ ഹല്ലേലൂയ മണ്ണ് വീണ് മറഞ്ഞു. ഹല്ലേലൂയ. കരിയില കൊണ്ട് ഹല്ലേലൂയ എൻ്റെ കുറ്റി മൂടി. ഹല്ലേലൂയ. ഞാനൊരു ഓർമ്മയായി മാറി മറ്റുള്ളവരുടെ മുൻപിൽ. ഹല്ലേലൂയ. എന്നാൽ ഒരു ദിവസം ഹല്ലേലൂയ എൻ്റെ ഹല്ലേലൂയ ഒരു വലിയ കാറ്റടിച്ചു. ആകാശം കാർമേഘം കൊണ്ട് മൂടി. കാറ്റിൻ്റെ ശക്തി കൊണ്ട് എൻ്റെ കുറ്റിയിന്മേൽ മൂടിയിരുന്ന മണ്ണ് പറന്നകന്നു. ഹല്ലേലൂയ. എൻ്റെ കുറ്റി ഹല്ലേലൂയ മുകളിലേക്ക് തെളിഞ്ഞു വന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. കാർമേഘം കൊണ്ട് മൂടിയ ഹല്ലേലൂയ ഹല്ലേലൂയ ആ മേഘത്ത് ഹല്ലേലൂയ മേഘത്തിന്മേൽ ഹല്ലേലൂയ ഇടിവെട്ടി തകർത്ത മഴ പെയ്തു. മഴത്തുള്ളി എൻ്റെ കുറ്റിയിന്മേൽ വീണും അത് താഴേക്ക് അരിച്ചിറങ്ങി. ഹല്ലേലൂയ. മഴയുടെ വെള്ളത്തുള്ളിയുടെ ഗന്ധം കൊണ്ട് ഹല്ലേലൂയ ശക്തിയേറിയ ഒരു നാമ്പ് പൊട്ടി മുകളിലേക്ക് വന്നു. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ രീതിയിൽ ഹല്ലേലൂയ മറ്റുള്ളവരുടെ ചിന്തയ്ക്ക് അപ്പുറമായ രീതിയിൽ ഹല്ലേലൂയ ആ നാമ്പ് ശക്തിയോടെ മുകളിലേക്ക് പൊട്ടി വളർന്നു. ഹല്ലേലൂയ. വളരെ ഹല്ലേലൂയ പഴയതിലും ശക്തിയായ വളർച്ച. ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, മറ്റുള്ളവർ ഹല്ലേലൂയ നശിച്ചു ഹല്ലേലൂയ എന്ന് വിധി എഴുതട്ടെ, മറ്റുള്ളവർ എന്തായി തീരുമെന്ന് ചോദിക്കട്ടെ, മറ്റുള്ളവരുടെ മുൻപിൽ നീ നിന്നാ വിഷയമായി തീരട്ടെ, നിന്റെ തണലിൽ അഭയം ഭാവിച്ചവർ നിന്നെ തള്ളിപ്പറയട്ടെ, നിന്റെ മക്കൾ നിന്നെ തള്ളിപ്പറയട്ടെ, നിന്റെ മാതാപിതാക്കൾ നിന്നെ തള്ളിപ്പറയട്ടെ, എന്നാൽ ദൈവം നിന്നെ തള്ളിക്കളയില്ല. നിന്നെ പഴയതിലും പടി ഉയർത്തുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. കണ്ണീരിന് മറുപടിയുണ്ട്. പ്രൈസ് ലോർഡ്. വളരെ ദാസിദാസന്മാരും വളരെ ആടുമാടുകളും ഉണ്ടായിരുന്ന ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ഇയ്യോബ്. പ്രൈസ് ലോർഡ്. ഒരു ദിവസം ഹല്ലേലൂയ അവൻ ഒന്നുമില്ലാത്തവനായി തീർന്നു. തൻ്റെ ഭാര്യ പോലും തള്ളിപ്പറഞ്ഞ അവസ്ഥ. രോഗത്താൽ ഹല്ലേലൂയ ബാധിച്ച് ഹല്ലേലൂയ ആരും തുണയില്ലാതെയായി, ആരും തിരിഞ്ഞു നോക്കാവസ്ഥയായി തീർന്നു. ഹല്ലേലൂയ. കൂട്ടുകാർ തള്ളിപ്പറഞ്ഞു. ഹല്ലേലൂയ. കണ്ണുനീരോടെ ദൈവത്തോട് പറയുന്ന ഒരു ഇയ്യോബ്. എന്നാലും ഹല്ലേലൂയ പരാതി പറയുന്ന ഒരു ഇയ്യോബിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാലും ഇയ്യോബ് പറയുന്നൊരു വാക്കുണ്ട്. ഹല്ലേലൂയ. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി
മുഖാമുഖമായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ അവനെ കാണും. ഹല്ലേലൂയ. പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ. ഹല്ലേലൂയ. കാലങ്ങൾക്ക് ശേഷം ഹല്ലേലൂയ അവൻ്റെ പ്രത്യാശയ്ക്കും ഹല്ലേലൂയ പ്രത്യാശ പോലെ തന്നെ ഹല്ലേലൂയ അവൻ്റെ ഹല്ലേലൂയ പഴയതിൻ്റെ ഇരട്ടിയായി ദൈവം അവന് മാറിടത്തിലേക്ക് നൽകി. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെ ഹല്ലേലൂയ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം. ഹല്ലേലൂയ. തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഒരു പിന്മഴ ഹല്ലേലൂയ ഒരു മഴ പെയ്യിപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. ഹല്ലേലൂയ. ഒരു വലിയ ഹല്ലേലൂയ ഒരുക്കം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരു കരച്ചിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ ചിന്തകൾക്കപ്പുറമായ രീതിയിൽ ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ മുകളിലേക്ക് ഒരു നാമ്പ് ഹല്ലേലൂയ തളിർവിടും. ഹല്ലേലൂയ. അത് മറ്റുള്ളവർക്ക് തണലായിത്തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് ഹല്ലേലൂയ വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ മേഘത്തിൽ വരും താൻ, താമസമെന്നിയേ മേഘത്തിൽ വരും താൻ. കാന്തയാമെന്നെയും ചേർത്തിടും നിശ്ചയമായി, കാന്തയാമെന്നെയും ചേർത്തിടും നിശ്ചയമായി. എൻ പ്രിയ രക്ഷകൻ